ഹലോ ഗൈസ്, അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചതിനു അപ്പോൾ ഈ മോട്ടോർ ഷോയും കാണാണ്ട് അപ്പോൾ അത് കാണാൻ ഞാൻ പോണേ. ഞാൻ സ്കൂട്ടിയിലും ഒരു കാറിലാണ് വന്നത്, അതുകൊണ്ടാണ് എനിക്ക് നന്നായി വെയിലടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ എൻട്രൻസിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചങ്ങോട്ട് പോകണം പാർക്കിൻ്റെ അവിടെ നിന്ന്. അങ്ങനെ എൻട്രൻസിൻ്റെ അവിടെ എത്തി. ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾക്ക് കാറിൻ്റെ സൗണ്ടെല്ലാം കേൾക്കാം, പൊട്ടിക്കുന്ന സൗണ്ടൊക്കെ. അങ്ങനെ ഉള്ളിൽ കയറിയപ്പോൾ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ വണ്ടികളായി കാണാൻ തുടങ്ങി. കണ്ടതും കാണാത്തതായിട്ട് ഇഷ്ടംപോലെ വണ്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വൈബായിരുന്നു ഉള്ളിൽ. അങ്ങനെ ഫൈനലി സൂപ്പറായി കണ്ടു. കുറേ നാൾ ഈ കാറിന് അടുത്ത് കാണാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കാറുകളുടെ സെക്ഷൻ കഴിഞ്ഞു. ഇനി ഫുൾ റോബോട്ടുകളുടെ സെക്ഷനാണ്. അപ്പോൾ എല്ലാവരും റോബോട്ടിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ആ റോബോട്ടിൻ്റെ അവസ്ഥ ആലോചിച്ചപ്പോൾ എനിക്ക് വിഷമം തോന്നി. അത് കഴിഞ്ഞ് വലിയൊരു ഡ്രോൺ കണ്ടു. അപ്പോൾ ഇവൻ പോയിട്ട് ആളോട് എങ്ങനെ ഇത് ഉണ്ടാക്കി ചോദിച്ചു. എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ഞാൻ അടുത്ത പാട്ടിൽ വരാം. ബൈ.